السلام علیکم ورحمۃ اللہ وبرکاتہ نحمدہ ونصلی علی رسولہ الکریم اما بعد പ്രിയമുള്ള സുഹൃത്തുക്കളെ എല്ലാവർക്കും ഹദീസ് വ്ലോഗിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മൾ നിത്യമാക്കേണ്ട അല്ലെങ്കിൽ അത് നിത്യമാക്കിയാൽ ഒരുപാട് ഉപകാരങ്ങളുള്ള രണ്ട് ദുആയെക്കുറിച്ചാണ്, രണ്ട് ദുആക്കളെക്കുറിച്ചാണ്. നമുക്ക് നേരെ ആ ദുആയിലേക്ക് തന്നെ കടക്കാം. ഒന്നാമത്തെ ദുആ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദുആ തന്നെയാണ്. അതിങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹുസനി വ അഊദു ബിക മിനൽ അജ്സി വൽ കസ്ലി വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വ അഊദു ബിക മിൻ ഗലബതി ദൈനി വ ഖഹരി റിജാൽ എന്ന ദുആയാണ്. രണ്ടാമത്തെ ദുആ: അല്ലാഹുമ്മ ഖഫിനി ബിഹലാലിക അൻ ഹറാമിക വ ബിത്വാഅതിക അൻ മഅസിയതിക വ അഗ്നിനി ബിഫദ്ലിക അൻ മൻ സിവാക. ഇതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ, ആ അർത്ഥമാണ് വളരെയധികം ആകർഷണീയമായിട്ടുള്ളത്. ആ അർത്ഥം ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, ഞാൻ നിന്നോട് അഭയം തേടുകയാണ്. മിനൽ ഹമ്മി വൽ ഹുസ്നി, മനസ്സിൻ്റെ പ്രയാസത്തിൽ നിന്നും, മിനൽ ഹമ്മി മനപ്രയാസത്തിൽ നിന്നും, അതേപോലെ തന്നെ വൽ ഹുസ്നി ദുഃഖമുണ്ടാവുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് അല്ലാഹുവെ. അതേപോലെ തന്നെ വ അഊദു ബിക മിനൽ അജ്സി വൽ കസ്ലി, പടച്ചവനെ എനിക്ക് എൻ്റെ ശരീരം ശക്തിയില്ലാണ്ടായി പോകുന്നതിന്, അശക്തമായിട്ട് പോകുന്ന അശക്തനായി പോകുന്നതിനെ തൊട്ടും, അതേപോലെ തന്നെ വൽ കസ്ലി മടിയനായി പോകുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് അല്ലാഹുവെ. അടുത്തതായിട്ട് വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി, നിന്നോട് ഞാൻ പടച്ചവനെ, മിനൽ ജുബ്നി നിന്നോട് ഞാൻ ഭീരുത്വത്തെ തൊട്ടും, മനസ്സിൽ ഭയം വന്നടങ്ങുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ് അല്ലാഹുവെ. ഭീരുത്വമുണ്ടാവുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, ധൈര്യമില്ലാതിരിക്കുന്നതിനെ തൊട്ടും. അതേപോലെ തന്നെ വൽ ബുഖ്ലി, ഞാൻ പിശുക്കനായിട്ട് മാറുന്നതിനെ തൊട്ടും നിന്നോട് കാവൽ തേടുകയാണ് അല്ലാഹുവെ. മിനൽ ജുബ്നി വൽ ബുഖ്ലി, വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി, പടച്ചവനെ ഞാൻ നിന്നോട് പിശുക്കനായി പോകുന്നതിനെ തൊട്ടും, അതേപോലെ തന്നെ ജുബൻ എന്ന് പറഞ്ഞാൽ ഭീരുത്വം, ധൈര്യമില്ലാതിരിക്കുക എന്ന അവസ്ഥയെ തൊട്ടും പടച്ചവനെ ഞാൻ നിന്നോട് കാവൽ തേടുന്ന അല്ലാഹുവെ. അവസാനമായിട്ട് പറയുന്നത് വ അഊദു ബിക മിൻ ഗലബതി ദൈനി വ ഖഹരി റിജാൽ, പടച്ചവനെ എനിക്ക് ഒരുപാട് കടങ്ങൾ കൂടിക്കൂടി വരുന്നതിനെ തൊട്ടും, അതേപോലെ തന്നെ അത് കാരണമായിട്ട് ആളുകൾ എൻ്റെ മേലെ അധികാരം സ്ഥാപിക്കുന്നതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാഹുവേ എന്നാണ്. ഇത് ആരെങ്കിലും രാവിലെയും വൈകുന്നേരം ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും അവൻ്റെ എല്ലാ മനപ്രയാസവും നീങ്ങിപ്പോകുമെന്ന് ഹദീസിൻ്റെ ആശയത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുആ നിങ്ങൾ നിത്യമായിക്കൊണ്ടേയിരിക്കുക. ഞാൻ അടുത്തൊരു ദുആ ഉണ്ട്: അല്ലാഹുമ്മ ഖഫിനി ബിഹലാലിക അൻ ഹറാമിക ഒബിത്വാഅത്തിക്ക അമ്മാസിയത്തിക്ക വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുവെ, ഇക്ഫിനി ബിഹലാലിക്ക അൻ ഹറാമിക്ക, നീ ഹറാമാക്കിയ കാര്യങ്ങളെ ചെയ്യാതിരിക്കാൻ നീ ഹലാലാക്കിയ കാര്യങ്ങളെ എനിക്ക് നീ മതിയാക്കണേ അല്ലാഹുവെ. എന്ന് വെച്ചാൽ എനിക്ക് ഹറാമിനേക്കാളും കൂടുതൽ ഇഷ്ടം ഹലാൽ ചെയ്യുന്നതിലേക്ക് മാറ്റണേ, അല്ലെങ്കിൽ അതിനേക്ക് എനിക്ക് തോഫീക്ക് തരണേ എന്നാണ്. അതേപോലെ തന്നെ അബിത്വാഅത്തിക്ക അമ്മാസിയത്തിക്ക, നിന്നോട് എതിരി ചെയ്യുന്നതിനെ തൊട്ടും, എതിരി ചെയ്യുന്നതിനേക്കാളും നിന്നെ അനുസരിക്കുക എന്നുള്ളത് നീ എനിക്ക് മതിയാക്കണേ, അല്ലെങ്കിൽ എനിക്ക് നീ ഇഷ്ടമുള്ളതാക്കണേ, ഇഷ്ടമുള്ള കാര്യമാക്കണേ എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്, പടച്ചവനെ നീ എന്നെ മറ്റൊരാളിലേക്ക് ആശ്രയം വരുന്ന അവസ്ഥയെ തൊട്ടും നീ എന്നെ കാത്തുരക്ഷിക്കണേ, അല്ലെ എനിക്ക് നീ ഐശ്വര്യം നൽകണേ എന്നും കൂടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ദുആയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിലാദ്യം പറഞ്ഞത് അല്ലാഹുമ്മ ഖഫിനി ബിഹലാലിക അൻ ഹറാമിക, നീ ഹറാമാക്കിയ കാര്യങ്ങളെ തൊട്ടും മാറി നിന്നുകൊണ്ട് പടച്ചവനെ നീ എനിക്ക് ഹലാലായ കാര്യം മാത്രം ചെയ്യാനുള്ള തൗഫീഖ് തരണേ. അതേപോലെ തന്നെ ബിത്വാഅതിക അമ്മാസിയതിക, നീ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യത്തേക്കാളും പടച്ചവനെ നിന്നെ അനുസരിക്കേണ്ട കാര്യങ്ങളിൽ നീ എനിക്കിഷ്ടം തരണേ, അല്ലെങ്കിൽ അതിനേക്ക് എന്നെ എൻ്റെ മനസ്സിൽ നീ ചായ്ക്കണേ അല്ലാഹുവേ എന്ന ദുആയാണ്. അതേപോലെ തന്നെ വ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്, പടച്ചവനെ മറ്റൊരാളിലേക്ക് നമ്മുടെ ചിന്ത പോകുന്നതിനേക്കാളും സ്വന്തം മനസ്സിൽ ഐശ്വര്യം തരണേ അല്ലാ എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ
മറ്റൊരാളുടെ സമ്പത്തിലേക്ക് ആകർഷണം ചെയ്ത് വരിക, അല്ലെങ്കിൽ അവനക്ക് അത്രയിലുണ്ടല്ലോ എന്തെങ്കിലും കിട്ടുമായിരിക്കും എന്ന രീതിയിലൊക്കെ മനസ്സിൽ ചിന്ത വരിക. അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറിക്കൊണ്ട് സ്വന്തമായിട്ട് തന്നെ പടച്ചവനെ വാഹനിനി നീ എന്നെ ധനികനാക്കണേ, എന്നെ നീ ഐശ്വര്യവാനാക്കണേ അല്ല എന്നാണ് അത് വാ. നബിതങ്ങളുടെ മറ്റൊരു ഹദീസിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് അഗ്നൽ ഗൈന അഗൈനൻ നഫ്സ് എന്ന്. അതായത് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ ഐശ്വര്യം എന്നുള്ളത് അത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്. മനസ്സ് ധന്യമായാലാണ് ഒരാൾ ധനികനാവുന്നത്. അല്ലാത്ത പക്ഷം അയാൾക്ക് എത്രയൊക്കെ കുറേ കൂടാനെ കൂടി സ്വത്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെയും അവനക്ക് ആർത്തി ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ യഥാർത്ഥ ഐശ്വര്യമുള്ളവനല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ ഐശ്വര്യമാണ് ഏറ്റവും വലുത് എന്ന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൻ്റെ ആശയത്തിൽ കൂടി പറഞ്ഞ സ്തുതിക്ക് അള്ളാഹുവിനോട് നമ്മൾ പറയുകയാണ്, വാഗ്നിനി ബിഫദ്ലിക്കാൻ മൻസിവാക്ക്, പടച്ചോനെ മറ്റുള്ളവരിലേക്ക് എൻ്റെ ശ്രദ്ധ പോകുന്നതിനെ തൊട്ടും മറ്റുള്ളവരുടെ സമ്പത്തിനെ തൊട്ടും എന്നെ നീ മതിയാക്കി തരണേ, എന്നെ നീ ഐശ്വര്യവാനാക്കണേ എന്ന് അള്ളാഹുവിനോട് പറയുകയാണ്. അപ്പോൾ ഈ രണ്ട് ദുആകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിത്യമാക്കുക. ഇൻഷാഅല്ലാ ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ദുആ തന്നെയാണ്. രണ്ടും ഹദീസുകളിൽ വന്ന ദുആ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ദുആകളെ നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കാനുള്ള തൗഫീഖ് തന്ന അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വ ബറകാതുഹു.